സുയജ്ഞൻ എന്ന് പറയുന്ന രാജാവിൻ്റെ കഥ. ഈ രാജാവിന് ശത്രുക്കൾ ചതിപ്രയോഗം ചെയ്ത് കൊലപ്പെടുത്തി. കഥ വിസ്തരിച്ച് പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഷോർട്ടായിട്ട് പറഞ്ഞു പോവുകയാണ്. ഇയാളെ ചതിപ്രയോഗത്തിൽ കൊലപ്പെടുത്തി, ഡെഡ് ബോഡി കൊണ്ടുവന്നു, കൊട്ടാരത്തിൽ കിടത്തി. ആകെ ബ്ലഡൊക്കെ ബ്ലീഡ് ചെയ്ത് അങ്ങനെ കിടക്കുന്നു ശരീരം. അദ്ദേഹത്തിൻ്റെ പത്നിമാർ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ഭർത്താവ് പോയല്ലോ, ഞങ്ങൾക്കിനി ആരുണ്ട്, ഞങ്ങളെ നോക്കാൻ ആരുണ്ട് എന്നൊക്കെ ഇങ്ങനെ നെഞ്ചത്ത് തട്ടി കരഞ്ഞു പറയുന്ന സമയത്ത് ഒരു കുട്ടി വടുവിൻ്റെ രൂപത്തിൽ യമൻ അവിടെ വന്നു എന്നാണ്. ഒരു കുട്ടി അവിടെ വന്നു എന്നൊരു ചോദിച്ചു, നോക്കൂ പത്നിമാരെ, നിങ്ങളെന്താ ഇങ്ങനെ ഒരു ബോധമില്ലാതെ കരയണത്, ഒരു വിവരമില്ലാതെ കരയണത്? നിങ്ങൾ ഏതൊരു രാജാവിനെ കുറിച്ചാണോ കരയുന്നത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ രാജാവിനെ കണ്ടിട്ടുണ്ടോ? ഈ രാജാവ് നിങ്ങളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ രാജൻ എന്നൊക്കെ വിളിച്ച് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കില്ലേ? പ്രിയതമ്മ എന്നൊക്കെ വിളിക്കില്ലേ? പോട്ടെ, നിങ്ങളുടെ ഭാഷയെ പറയാം, ചേട്ട ഏട്ട എന്നൊക്കെ വിളിക്കില്ലേ? അപ്പം വിളിക്കൊല്ലോ ആള്? ഇല്ല, വിളി കേൾക്കില്ലേ? ഭർത്താവിൻ്റെ പേര്, ചിലർ പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, ഭർത്താവിൻ്റെ പേര് വിളിക്കില്ലേ? നോക്കൂ എന്നൊക്കെ വിളിക്കുക, എവിടെ വരൂ എന്നൊക്കെ. ഇന്നിപ്പോൾ നോക്കൂ ഈക്കൂ എന്നൊക്കെ പോയി. ഇന്നിപ്പോൾ പറയുന്നത് ഓ ചേട്ടനും ഇവിടെയൊക്കെ പോയി. ഇപ്പം പേര് വിളിക്കുക, രാജേഷ് ഇവിടെ വരൂ, ഇനി എടാ പോടാ എന്നാ വിളിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഒക്കെ അങ്ങനെയല്ലേ? ഇപ്പം കാലം മാറി, ഇപ്പോൾ കോലവും മാറി, കല്യാണം തന്നെ ഇനിയിപ്പോൾ ഉണ്ടാവൂ എന്നുള്ള സംശയത്തിലാണ്. ഗുരുവായൂരൊക്കെ ഇങ്ങനെ കല്യാണം നടക്കുമ്പോൾ അത്ഭുതം, ഇനി കുറേ കുറേ കഴിഞ്ഞാൽ ലീവിങ് ടുഗദർ, പുതിയ പരിപാടിയാണ്, തോന്നിയ ആളുടെ കൂടെ ജീവിക്കലാണ് അത്രേ. ലീവിങ് ടുഗദർ, പുതിയൊരു സംസ്കാരം, എന്തൊക്കെയാണ് തോന്നിവാസങ്ങൾ വരുന്നത്? കാലം മാറുമ്പോൾ കോലവും മാറുക എന്നുള്ളതല്ലേ? നെറ്റ് കൂടിയല്ലേ ഇപ്പോൾ ജീവിതം നടക്കുന്നത്? നെറ്റ് കൂടെ ജീവിതവും നടക്കണോ? കല്യാണം കഴിഞ്ഞാലും നെറ്റില്ല, കഴിഞ്ഞോ? പോട്ടെ. അപ്പോൾ ചോദിക്കുന്നത്, ഈ പേരൊക്കെ വിളിക്കുമ്പം ആള് പേര് വിളി കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ പറഞ്ഞത്. അതായത് നിങ്ങളൊക്കെ കല്യാണം കഴിച്ച ആളുകളാണല്ലോ, നിങ്ങൾ ഭർത്താവിൻ്റെ പേര് വിളിക്കണോ? ഭർത്താവ് പേര് വിളി കേൾക്കണോ? ആ ഭർത്താവിനെ ശരിക്കും കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം, ഭാര്യ ഭർത്താവിനെ വിളിക്കണോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വിളിക്കണോ? നോക്കൂ, ഭാര്യയെ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എത്ര പേര് ഭർത്താവിനെ കണ്ടിട്ടുണ്ട്? നിങ്ങളൊന്നും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. കഷ്ടോട്ടോ, ഞാൻ അമ്പലത്തിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തട്ടെ. ഭർത്താവിനെ കണ്ടിട്ടില്ല നിങ്ങൾ? അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങൾ ഭർത്താവിനെ കണ്ടു, കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ ഭർത്താവിനെ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കണ്ടിട്ടുണ്ടോ എന്നാണ്. വാസ്തവത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് കേവലം ഒരു ശരീരത്തെയും ആ ശരീരത്തിൻ്റെ ചലനവും മാത്രമാണ്. ശരീരത്തെ ചലിപ്പിക്കുന്ന മനസ്സിനെ ആരും ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പം ശരിക്കും ഭാര്യയെ കണ്ടിട്ടുണ്ടോ? ഇനി ധൈര്യമായിട്ട് പറയാലോ, നിന്നെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? ആർക്കും ആരെയും ശരിക്കു പറഞ്ഞാൽ കാണാൻ സാധ്യല്ല. നോക്കൂ, നിങ്ങൾ കാണാത്ത ഒരാളുടെ കൂടെ ജീവിക്കുന്നത്. അമ്മയ്ക്ക് പിടികിട്ടി കാര്യം, ഞാൻ എൻ്റെ മകനെ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല, ഞാൻ ഇനി എന്തിനെ കരയണം? അപ്പോൾ നോക്കൂ, കാണാത്തൊരു മനസ്സ്, എന്നാൽ ഉണ്ട് താനും. ശരീരം പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം കണ്ണു തുറക്കണോ വായ തുറക്കണോ ഇതൊക്കെ ആരാണ് ചലിപ്പിക്കുന്നത്? ഉറക്കത്തിൽ നിങ്ങൾ കണ്ണു തുറക്കില്ല, വായ തുറക്കില്ല, ചിലർ വായ തുറന്ന് കിടക്കും, വേറെ കാര്യം. എന്നാൽ പൊതുവേ വായ അടച്ചിട്ട് തന്നെയാണ് കിടക്കുക, വർത്തമാനം പറയില്ല. ഉറക്കത്തിൽ വർത്തമാനം പറയുന്നവരെ കുറിച്ചല്ലേ ഞാൻ പറയുന്നത്, പൊതുവേ. ഈ പ്രവൃത്തികളൊക്കെ ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുന്നത് ആരാണ്? മനസ്സാണ്. എന്നാൽ ആ മനസ്സിനെ ആരും ഇതുവരെ കണ്ടിട്ടില്ല, ആരും ആരെയും കണ്ടിട്ടില്ല. അമ്മയ്ക്കിത് മനസ്സിലായി, കരച്ചിൽ നിന്നു. ഇത് കഴിഞ്ഞിട്ട് ഹിരണ്യകശിപു പറയുകയാണ്, ഇനി ഞാൻ വിഷ്ണുവിനെ കൊന്നിട്ട് വരട്ടോ എന്ന്.
അമ്മയുടെ ദുഃഖമൊക്കെ തീർന്നപ്പോൾ ഇനി അയാൾക്ക് വിഷ്ണുവിനെ കൊല്ലണം. നോക്കണം അയാളുടെ മനസ്സ്, ഇത്ര കറിവുള്ള ആളാണ്. അവിടെ നിന്ന് പോയി കഠിനമായ തപസ് ചെയ്യാൻ ത്രികൂടത്തിൽ കയറി തൻ്റെ തപശക്തി കൊണ്ട് വിൽ പവർ കൊണ്ട് ആദ്യം ഒരു കാല് പിന്നെ ഒരു വിരലിലൊക്കെ നിന്ന് കഠിനമായി കഠിനമായി തപസ് ചെയ്ത് തപസ് ചെയ്ത് കുറച്ചു കാലം കൊണ്ട് ഭക്ഷണവും ഇല്ല വെള്ളവും ഇല്ല അങ്ങനെയൊക്കെയായി. അവസാനം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവ് കമണ്ഡലുവിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കുറഞ്ഞു. ഹേയ് പുത്ര, എണീക്കൂ, ഉത്തിഷ്ഠ, പ്രീതിയായി, ഞാൻ പ്രീതനായി. എന്താ വരം വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ. നീ ബ്രഹ്മാവിനൊക്കെ ഒരു കുഴപ്പമുണ്ട്, കണ്ട അപ്പം വരം ചോദിച്ചോളാം പറയും. ഇത് കാത്തിരിക്കുക അയാള്. അയാൾ ബ്രഹ്മാവിനെ ഒന്ന് സുഖിപ്പിച്ചു നന്നായിട്ട്. ഹേയ് ബ്രഹ്മാവേ, എന്ത് ചോദിച്ചാലും കൊടുക്കാൻ മടിയില്ലാത്ത ബ്രഹ്മാവേ, ഞാൻ അതുകൊണ്ടല്ലേ അങ്ങയെ പ്രീതിപ്പെടുത്തിയത്, അതുകൊണ്ട് എനിക്ക് ചില വരങ്ങൾ വേണം. ബ്രഹ്മാവ് ചോദിച്ചു, ചോദിച്ചോളൂ, വലുതൊന്നും ചോദിക്കരുത്. ഏ എനിക്ക് ചെറിയ വരേ വേണ്ടോ? വരി ചെറിയ വരം എന്ന് പറഞ്ഞാൽ തന്നെ അപകടമാണ്.